ആശാനെ കുറെ പേര് ചേർത്ത് അല്ലി ഇപ്പൊ ആശുപത്രിയില്ല. ഭയപ്പെടാനൊന്നുമില്ല. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം. ശരീരം അനങ്ങാതെ നോക്കണം കേട്ടോ. ഗോപാല, ഭയപ്പെടാനൊന്നുമില്ല അച്ഛൻ, ഞങ്ങളല്ലേ ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇപ്പോഴേ പണി കഴിഞ്ഞ് വന്നത്. ഇവരെ അറിഞ്ഞ ഉടനെ ഓടി വരികയായിരുന്നു. സിസ്റ്റർ, സമയം 11 മണിയായി. പിന്നെ ഒരു കാര്യം, 10 മണിക്ക് മുമ്പെങ്കിലും വന്നില്ലെങ്കിൽ ഞാൻ കഥ തുറക്കില്ല, പറഞ്ഞേക്കാം. കൊച്ചമ്മേ, നീ ഒന്നും പേടിക്കണ്ട. വേണ്ട കൊച്ചമ്മേ, വേണ്ട. നിനക്ക് ഞാനുണ്ട്. അതോ എന്താ അമ്മേ? ഇന്നലെ രാത്രി എനിക്കൊരു മകൻ ജനിച്ചു. കുഞ്ഞൊരു കാര്യം അറിഞ്ഞു? നമ്മുടെ ആശാന ഇന്നലെ രാത്രി കുറെ പേര് ഇറന്തല്ലി. എന്നിട്ട് ഇപ്പൊ ആശുപത്രിയില്ല, കുഴപ്പമൊന്നുമില്ല. നീ ഒരു കാര്യം പറഞ്ഞു,
ഇന്നലെ എനിക്ക് നല്ലൊരു ദിവസമായിരുന്നു. സൗമിനി പ്രസവിച്ചു, ആൺകുഞ്ഞ്. ഓ, അപ്പൊ ഒരു ആഘോഷമൊക്കെ വേണ്ടേ? ആഘോഷമൊക്കെ ഇന്നലെ കഴിഞ്ഞു. ഒറ്റയ്ക്കോ? വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ മീനെന്ന്, അത് വലയിൽ വീണു. ആരാണോ പാവം മീൻ? ആരുമല്ല, നമ്മുടെ വേലക്കാരി ജാനു. ചേട്ടാ, എന്താ ഇത്? എന്ത് പറ്റി? ഒച്ച വെക്കാതെ. ഞാൻ തട്ടന്റെ തട്ടി. ഇവിടെ നിന്നാൽ പോലീസ് എന്നെ പിടിക്കും. ഞാൻ പോവുകയാണ്. ഒരു പക്ഷേ ഞാൻ ഒരിക്കലും തിരിച്ചു വന്നില്ലെന്നിരിക്കും. എന്റെ ഭർത്താവേ, എനിക്കൊരു മകളില്ല. അതുകൊണ്ട് നിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടമായിരുന്നു. നിനക്ക് ഞാൻ എല്ലാ സ്വാതന്ത്ര്യവും തന്നു. പക്ഷേ എനിക്ക് കിട്ടിയ പ്രതിഫലം ഈ ദുഃഖം മാത്രമാണ്. അമ്മേ, അങ്ങനെ വിളിക്കാൻ നിനക്കിനി അർഹതയില്ല. പെണ്ണിന്റെ ബലഹീനത എനിക്കറിയാം. അതുകൊണ്ട് തെറ്റ് ചെയ്യുന്ന പെണ്ണിനോടുള്ള വെറുപ്പ് കുറയുകയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. നീ ഒരു പക്ഷേ നിരപരാധിയായിരിക്കും. പക്ഷേ ഈ തറവാടിനൊരു പാരമ്പര്യമുണ്ട്. അതിന് കളങ്കം വരുത്താൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇനി ഇവിടെ താമസിച്ചാൽ ഈ തെറ്റ് വീണ്ടും ആവർത്തിക്കും. എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം. എത്ര പണം വേണമെങ്കിലും എനിക്ക് ഞാൻ തരാം. വേണ്ട, വേണ്ടമ്മേ. അമ്മേ, എനിക്ക് അമ്മയല്ലാതെ വേറെ ആരുമില്ലമ്മേ. ആരുമില്ലമ്മേ. എനിക്കാരുമില്ല. എനിക്കാരുമില്ലമ്മേ. ജാനു, ജാനു, കാപ്പി കൊണ്ടുവാ. ജാനു, എന്താ? ഞാന് തന്നാലേ കാപ്പി കുടിക്കുന്നുണ്ടോ? ഞാൻ ഇനി കുടിക്കേണ്ടി വരില്ല. അമ്മ എന്താണ് ഈ പറയുന്നത്? മനസ്സിലായില്ലേ? അവളിവിടെ ഇല്ല. അവളെ ഞാൻ പറഞ്ഞയച്ചു.